പ്രിയ വിദ്യാർത്ഥികൾ നമസ്കാരം. വി ഫോർ യു മലയാളം അക്കാദമിയിലേക്ക് വീണ്ടും സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ BA BSc നാലാം സെമസ്റ്റർ മലയാള സാഹിത്യം നാലാം സെമസ്റ്ററിലെ മൂന്നാമത്തെ പാഠമാണിന്ന് നമ്മൾ പഠിക്കുന്നത്. തീറ്റയും ജനാധിപത്യവും ഭംഗി വാക്ക് MN കാരശ്ശേരിയുടെ രണ്ട് ലേഖനങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് പാഠത്തിലേക്ക് പോകാം. MN കാരശ്ശേരിയുടെ ഭംഗി വാക്ക്, തീറ്റയും ജനാധിപത്യവും, ഇങ്ങനെ രണ്ട് ലേഖനങ്ങളാണ് നമ്മൾ ഈ പാഠഭാഗത്തിൽ പഠിക്കുന്നത്. അതായത്, തനിക്ക് തൻ്റെ രുചി പോലെ മറ്റേയാൾക്ക് അയാളുടെ രുചി പ്രധാനപ്പെട്ട കാര്യമാണ് എന്നൊരു തിരിച്ചറിവാണ് MN കാരശ്ശേരി തീറ്റയുടെ ജനാധിപത്യം എന്ന പാഠത്തിലൂടെ മുൻപോട്ട് വയ്ക്കുന്നത്. ശ്രദ്ധിക്കാം, തീറ്റയുടെ ജനാധിപത്യം എന്ന് പറയുന്ന ഈ ലേഖനത്തിലൂടെ MN കാരശ്ശേരി മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയം എന്താണെന്ന് ചോദിച്ചാൽ, തനിക്ക് തൻ്റെ രുചി പോലെ മറ്റേയാൾക്ക് അയാളുടെ രുചിയും പ്രധാനമായ ഒന്നാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു തിരിച്ചറിവാണെന്ത് ജനാധിപത്യം. ശ്രദ്ധിക്കാം, ഭക്ഷണത്തിൻ്റെ പേരിലും വ്യത്യസ്ത സംസ്കാരങ്ങളുടെ പേരിലും ആക്രമണങ്ങളും ആൾക്കൂട്ട കൊലപാതകങ്ങളും നടക്കുന്ന സാഹചര്യത്തിൽ പ്രസക്തമായൊരു ലേഖനം തന്നെയാണ്, അല്ലെങ്കിൽ കാലിക പ്രാധാന്യമുള്ള ഒരു ലേഖനമാണ് MN കാരശ്ശേരിയുടെ തീറ്റയുടെ ജനാധിപത്യം. ഭാഷ, പ്രദേശം, ജാതി, മതം, തൊഴിൽ, ലിംഗം, വർഗം, വർണ്ണം, പ്രായം, അറിവ്, സമ്പത്ത്, ബുദ്ധി, സൗന്ദര്യം, ആരോഗ്യം, ഇങ്ങനെ മനുഷ്യകുലത്തെ അല്ലെങ്കിൽ മനുഷ്യരെ വേർതിരിക്കുന്ന ഒരുപാട് സംഗതികളുണ്ട്. ഈ വേർതിരിവുകൾ കണക്കാക്കാതെ വ്യക്തി ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും എല്ലാ കാര്യത്തിലും എല്ലാവർക്കും തുല്യമായ അവസരം ഉറപ്പുവരുത്തുന്ന ഒരു വ്യവസ്ഥയാണെന്ത് ജനാധിപത്യം. അപ്പോൾ ജനാധിപത്യം എന്താണെന്നാണ് MN കാരശ്ശേരിയുടെ അഭിപ്രായം. ഭാഷാപ്രായം, പ്രദേശം, ജാതി, മതം, തൊഴിൽ, ലിംഗം, വർഗം തുടങ്ങിയ വേർതിരിവുകളെ ഒന്നും കണക്കാക്കാതെ വ്യക്തി ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും എല്ലാ കാര്യത്തിലും എല്ലാവർക്കും തുല്യമായ അവസരം ഉറപ്പുവരുത്തുന്ന വ്യവസ്ഥയാണെന്ത് ജനാധിപത്യം. അന്നപാനീയങ്ങളിൽ ജനാധിപത്യ വിരുദ്ധത ഏറെ പ്രകടമാകുന്ന ഒരു കാലമാണിന്ന്, അല്ലേ? അതായത്, ജനാധിപത്യം എന്ന മൂല്യത്തിൻ്റെ അടിസ്ഥാനം ഏതൊരാൾക്കും ഇഷ്ടപ്പെട്ടത് കഴിക്കാനുള്ളൊരു സൗകര്യം കിട്ടുക എന്നതുകൂടിയാണ്. ഇന്ത്യയിൽ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ പലതരത്തിലുള്ള വിധിവിലക്കുകൾ നിലവിലുണ്ട്. ഒരു വിഭാഗം ഹിന്ദുക്കൾ പശു ഇറച്ചി കഴിക്കില്ല, വേറൊരു വിഭാഗം ഹിന്ദുക്കൾ അല്ലെങ്കിൽ അഹിന്ദുക്കളും അത് കഴിക്കുന്നു. ഈ സാഹചര്യത്തിൽ പശു ഇറച്ചി കഴിക്കാത്ത കൂട്ടർ മറ്റുള്ളവർക്കത് കഴിച്ചുകൂടാ എന്ന് പറയുന്നത് ജനാധിപത്യത്തിന് എതിരാണ്. മുസ്ലിങ്ങൾ പൊതുവെ പന്നി ഇറച്ചി കഴിക്കാറില്ല, അതുകൊണ്ട് അമുസ്ലിങ്ങൾ അത് കഴിച്ചുകൂടാ എന്ന് പറയുന്നതും ജനാധിപത്യ വിരുദ്ധമാണ്. പശു ഇറച്ചി കഴിക്കാത്ത ആളത് കഴിക്കണമെന്നോ പന്നി ഇറച്ചി കഴിക്കാത്തയാളത് കഴിക്കണമെന്നോ പറയുന്നതും ജനാധിപത്യത്തിന് നിരക്കുന്നതല്ല. മുസ്ലിങ്ങൾ പകൽ ഭക്ഷണം കഴിക്കാത്ത റംസാൻ കാലത്ത് ഹോട്ടലുകൾ തുറന്ന് പ്രവർത്തിച്ചുകൂടാ എന്നും പകൽ പരസ്യമായി ആരും ഭക്ഷണം കഴിച്ചുകൂടാ എന്നും പറയുന്നതും ജനാധിപത്യ ലംഘനം തന്നെയാണ്. എന്താണ് ഭക്ഷണത്തിലെ ജനാധിപത്യം എന്ന് കാണിക്കാൻ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പ്രേമലേഖനത്തിലെ ഒരു സന്ദർഭം ലേഖകൻ ഈ പാഠത്തിൽ എടുത്തുദ്ധരിക്കുന്നുണ്ട്. അപ്പച്ചനെയും ചിറ്റമ്മയെയും ഉപേക്ഷിച്ച് കാമുകനായ കേശവൻ നായർക്കൊപ്പം ഒളിച്ചോടി പോവുകയാണ് സാറാമ. തീവണ്ടിയിൽ വെച്ച് നേരം വെളുത്തപ്പോൾ കേശവൻ നായർക്ക് ഒരു ചായ കുടിക്കണം. സാറാമയ്ക്ക് കുടിക്കേണ്ടത് കാപ്പിയാണ്. പ്രേമം കലശലായതിനാൽ രണ്ടു പേർക്ക് ചായ മതിയെന്ന് കേശവൻ നായർ, അതേ ന്യായം കൊണ്ട് രണ്ടു പേർക്കും കാപ്പി മതിയെന്ന് സാറാമ. ഒടുക്കം കച്ചറ തീർന്നത് കേശവൻ നായർ ഒരു ചായയും സാറാമ ഒരു കാപ്പിയും കുടിച്ചതോടെയാണ്. ഭക്ഷണത്തെ സംബന്ധിച്ചുള്ള ഈ പ്രശ്നം നമ്മുടെയൊക്കെ തീൻമുറികളിലും തീൻമേശകളിലും അടുക്കളയിലും നിത്യവും പ്രത്യക്ഷപ്പെടുന്നുണ്ട് എന്നാണ് ലേഖകൻ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. പലപ്പോഴും തീറ്റയുടെ ജനാധിപത്യവുമായി ബന്ധപ്പെട്ട വീട്ടുവഴക്കുകൾ ഉണ്ടാവാറുണ്ടല്ലോ. ഉപ്പുമാവിൽ പഞ്ചസാര ഇട്ട് കഴിക്കുന്നത് ഭാര്യയ്ക്ക് ഇഷ്ടമല്ല, ഭർത്താവിനാണെങ്കിൽ അത് വളരെ ഇഷ്ടമാണ്. ഭാര്യയ്ക്ക് താൻ അങ്ങനെ കഴിക്കുകയില്ല എന്ന് മാത്രമല്ല, ഭർത്താവ് അങ്ങനെ കഴിക്കരുതെന്നൊരു വാശി. അതിനവർ പറയുന്ന ന്യായം അയാളുടെ രുചി നന്നല്ല എന്നാണ്. തനിക്ക് തൻ്റെ രുചി പോലെ തന്നെ മറ്റേ അയാൾക്ക് അയാളുടെ രുചിയും പ്രധാനമാണ് എന്നുള്ള തിരിച്ചറിവാണ് ജനാധിപത്യമെന്ന് ലേഖകൻ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഭക്ഷണത്തിൻ്റെ ജനാധിപത്യവുമായി ബന്ധപ്പെട്ട പ്രശ്നം നമ്മുടെ അടുക്കളയിൽ നിന്ന് തുടങ്ങുന്നു എന്നതാണ് ലേഖകൻ്റെ കണ്ടെത്തൽ. അപ്പോഴേ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക എന്നത് സ്വാതന്ത്ര്യമാണ്. ഇത് സൂചിപ്പിക്കാൻ ലേഖകൻ പരാമർശിക്കുന്ന ബഷീറിൻ്റെ കഥയിലെ സന്ദർഭം നിങ്ങൾ എടുത്തു നോക്കണം. പിന്നെ കപട നാട്യം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്താ
ജാതി സ്പർദ്ധ, മതവർഗീയത, പ്രാദേശികത, രാഷ്ട്രീയ പക്ഷപാതം തുടങ്ങിയ അനേകം കൊള്ളരുതായ്മകൾ ഉള്ളിൽ ഉള്ളി ഒതുക്കിപ്പിടിച്ച് പുറമേക്ക് ഭംഗിയായി പെരുമാറുന്നവർ നമ്മുടെ നാട്ടിൽ ധാരാളം, അല്ലെങ്കിൽ ആയിരക്കണക്കിന്. ഏതെങ്കിലും സാഹചര്യം വന്നെത്തുമ്പോൾ ഈ വെടക്ക് തരം, അല്ലെങ്കിൽ ഈ വൃത്തികെട്ട സ്വഭാവം പുറത്തു ചാടുന്നത് കാണാം. ആ കൊള്ളരുതാത്ത വികാരമല്ല, നേർ വിപരീതം പുറത്തു കാണിക്കുന്ന ഒരു മിനുസമാണ് കപടനാട്യമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അന്നപാനീയങ്ങളുടെ ജനാധിപത്യ വിരുദ്ധത അടയാളപ്പെടുത്തുന്ന ഒരു കഥ എന്താ? കഥ ഇങ്ങനെയാണ്. ജന്മിയായ നമ്പൂരിശ്വരും കാര്യസ്ഥൻ രാമൻ നായരും കൂടി കച്ചേരിക്ക് പോവുകയാണ്. കച്ചേരി എന്ന് പറഞ്ഞ കേസ്. വഴിക്ക് പാലം മുറിഞ്ഞ് രണ്ടുപേരും തോട്ടിൽ വീണു. ഇരുവരും മുങ്ങിപ്പൊങ്ങുന്നതിനിടയിൽ വെള്ളം കുടിച്ചു. അപ്പോൾ നമ്പൂരിശ്വനൊരു ശങ്ക. താൻ കുടിക്കുന്ന വെള്ളം തന്നെയാണല്ലോ രാമനും കുടിക്കുന്നത്. അദ്ദേഹം പോകുന്നതിനിടയിൽ വിളിച്ചു പറഞ്ഞു, രാമ കലക്കിക്കുടി. താൻ കുടിക്കുന്ന ശുദ്ധജലം തന്നെ രാമനും കുടിച്ചാൽ അത് അവൻ്റെ ഒപ്പമായി പോകുമെന്ന ആ കുശുമ്പാണ് നമ്പൂരിശ്വനെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ചത്. ആ മരണവെപ്രാളത്തിനിടയിൽ തനിക്ക് കുടിക്കാനുള്ള വെള്ളത്തിൽ ചളി കലക്കുന്ന പണി കൂടി തമ്പുരാൻ കൽപ്പിച്ചു കൊടുത്തിരിക്കുന്നു. സത്യത്തിൽ അത്ഭുതമാണ്. അന്നപാനീയങ്ങളിലെ ജനാധിപത്യത്തെ വിരുദ്ധത അടയാളപ്പെടുത്താൻ ലേഖകൻ ഈ കഥയെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നു. പിന്നെ ഭക്ഷണകാര്യത്തെക്കുറിച്ച് പലതരം വിധിവിലക്കുകൾ, പന്നിയിറച്ചി കഴിക്കുന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞ കാര്യങ്ങൾ, പിന്നെ ഇരിപ്പിടത്തിലെ ആൺപെൺ ഐത്യത്തെക്കുറിച്ച് ലേഖകൻ എന്താ പറയുന്നത്, അത് ശ്രദ്ധിക്കാം. മുംബൈയിലെയോ കൽക്കത്തയിലൊക്കെയോ അല്ലെങ്കിൽ ചെന്നൈയിലേക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ ബസ്സിൽ അപരിചിതനായ ആണും പെണ്ണും അടുത്തടുത്തിരിക്കും. എന്നാൽ കേരളത്തിൽ ഈ പതിവൊന്നുമില്ല. അങ്ങനെ വല്ലവനും ചെയ്താൽ അതൊരു ധർമ്മഭ്രംശമായിട്ടാണ് കേരളത്തിൽ തോന്നുക. എന്നാൽ ബസ്സിൽ വളരെ ചേർന്ന ആണും പെണ്ണും നിൽക്കുന്നതിനെ പറ്റി കേരളത്തിൽ ആർക്കും ഒരു പ്രശ്നമില്ല പോലും. അതേ ആളുകൾ തന്നെ തീവണ്ടിയിലോ ഓട്ടോറിക്ഷയിലോ ടാക്സി ജീപ്പിലോ ടാക്സിക്കാറിലോ കടത്തുതോണിയിലോ ബോട്ടിലോ ആണും പെണ്ണും അടുത്തിരുന്ന് യാത്ര ചെയ്യുന്നതിൽ ഒരു പ്രശ്നവും ഉണ്ടാക്കാറില്ല. ഇതേ മലയാളിയാണ് ബസ്സിൽ ഇരിപ്പിടത്തിൽ ആൺ പെൺ ഐത്തം പാലിച്ചു പോരുന്നത് എന്ന പരിഹാസത്തെയാണ് ലേഖകൻ ഇവിടെ ചൂണ്ടിക്കാട്ടുന്നത്. പിന്നെ സ്നേഹം പ്രകടിപ്പിക്കുന്നതിലെ പിശുക്കിനെക്കുറിച്ച് ലേഖകൻ എന്താ പറയുന്നത്? അതായത് തനിക്ക് പ്രകടിപ്പിക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ സന്തോഷം പ്രകടിപ്പിക്കുന്നതിൽ നമ്മൾ എത്രയോ മടിയന്മാരാണെന്ന മലയാളികൾ. സ്നേഹം പ്രകടിപ്പിക്കാൻ ഈ നാട്ടിലെ മാതാപിതാക്കൾക്കും അധ്യാപകർക്കും കുടുംബക്കാർക്കും വലിയ പിശുക്കാണ് പോലും. സ്നേഹമില്ലെന്ന് ഭാവിക്കുകയാണ് അന്തസ്സായിട്ട് അല്ലെങ്കിൽ തൻ്റെ ഇടമായിട്ട് വിവേകമായിട്ട് ആളുകൾ കരുതുന്നത്. സ്വന്തം കുട്ടികളെ തലോടുകയും അവരോട് മധുരം പറയുകയും ചെയ്യാത്തതിൻ്റെ ഖേദം കേരളത്തിലെ മാതാപിതാക്കൾ തീർക്കുന്നത് ഇതൊക്കെ പേരക്കുട്ടികളോട് കാണിച്ചു കൊണ്ടാണെന്നാണ് ലേഖകൻ പറയുന്നത്. ഈ കെട്ട ശീലത്തിന് നമ്മൾക്കിടയിൽ അംഗീകാരമുണ്ട് എന്നതിന് ലേഖകൻ എന്താണ് ഒരു തെളിവ് തരുന്നത്? അതായത് മലയാളത്തിൽ ഭംഗി വാക്ക് എന്നൊരു പ്രയോഗമുണ്ട്. അതാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഉദ്ദേശിക്കാത്ത കാര്യം പറയുക എന്ന ഭംഗികെട്ട ശീലത്തിന് കൊടുത്തിരിക്കുന്ന പേരാണ് സദ്യ നന്നായില്ല. ഈ അഭിപ്രായമുള്ളപ്പോഴും അത് കേമമായിട്ടുണ്ടെന്ന് മുഖസ്തുതി പറയുന്നത് വിശേഷിപ്പിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന പദമാണിത്. സ്വന്തം ജീവിതത്തിൽ ഇത്തരത്തിൽ ഒട്ടേറെ ഉദാഹരണങ്ങൾ കണ്ടെത്താൻ സാധിക്കും. നുണ എത്ര ഭംഗിയായിട്ടാണ് നമ്മൾ പറയുന്നതെന്നാണ് ലേഖകൻ്റെ അഭിപ്രായം. അത് നേരാണെന്ന് ഭാവിക്കുന്നതിനെ നമ്മുടെ സംസ്കാരം എങ്ങനെ കൊണ്ടാടുന്നു എന്നതിൻ്റെ സൂചകമായിട്ടാണ് ഭംഗി വാക്ക് എന്ന് പറയുന്ന ഈ ലേഖനം ഇദ്ദേഹം തുറന്ന് കാണിക്കുന്നത്. അതായത് ഭംഗി വാക്ക് എന്ന് പറയുന്ന ലേഖനത്തിൽ മലയാളി കപടനാട്യമാണ് കാണിക്കുന്നതെന്നാണ് ലേഖകൻ പറയുന്നത്. അതും ഒരു ഉപന്യാസമായി വരാൻ ശ്രദ്ധിക്കുക. മുംബൈയിലോ കൽക്കത്തയിലോ, മുന്നേ പറഞ്ഞതാണ്, മുംബൈയിലോ കൽക്കത്തയിലോ ചെന്നൈയിലോ ബസ്സിൽ അപരിചിതനായ ആണും പെണ്ണും അടുത്തടുത്തിരിക്കും. എന്നാൽ കേരളത്തിൽ ഈ പതിവില്ല. അങ്ങനെ വല്ലവനും ചെയ്താൽ അതൊരു ധർമ്മഭ്രംശമായിട്ട് ഇവിടെ തോന്നും. എന്നാൽ ബസ്സിൽ വളരെ ചേർന്ന ആണും പെണ്ണും നിൽക്കുന്നതിനെ പറ്റി ഇവിടെ ആർക്കും ഒരു പ്രശ്നവുമില്ല. അതേ ആളുകൾ തന്നെ തീവണ്ടിയിലാകട്ടെ, അല്ലെങ്കിൽ ഓട്ടോയിലോ ടാക്സി ജീപ്പിലോ ഓട്ടോറിക്ഷയിലോ ടാക്സിക്കാറിലോ കടത്തുതോണിയിലോ ബോട്ടിലോ ആണും പെണ്ണും അടുത്തിരുന്ന് യാത്ര ചെയ്താൽ ആർക്കും ഒരു പ്രശ്നവുമില്ല. ഇതേ മലയാളിയാണ് ബസ്സിൽ ഇരിപ്പിടത്തിൽ ആണും പെണ്ണും ഒന്നിച്ചിരുന്നാൽ ഐത്തം പരിപാലിച്ചു പോരുന്നത് എന്നതിലെ ഒരു പരിഹാസത്തെയാണ് ലേഖകൻ ഭംഗി വാക്ക് എന്ന ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഇതേ കേരളത്തിലാണ് ബസ്സിൽ വെച്ച് സ്ത്രീകൾക്ക് ഏറ്റവും മോശമായ പെരുമാറ്റം കിട്ടുന്നത്. ഇത് മലയാളിയുടെ കപടനാട്യമായിട്ടാണ്, അല്ലെങ്കിൽ ആ കപടനാട്യത്തെ ആത്മവഞ്ചനയെന്നാണ് ലേഖകൻ എടുത്തു കാണിക്കുന്നത്. അതുപോലെ തന്നെയാണ് മരിച്ച ഒരാളെക്കുറിച്ച് ഇല്ലാത്ത ഗുണങ്ങൾ നമ്മൾ പറയുക. ഒരാൾ മരിച്ച സന്ദർഭത്തിൽ ആരും അയാളുടെ കുറ്റങ്ങൾ എടുത്തു പറയാറില്ല. പക്ഷേ അയാൾക്കില്ലാത്ത ഗുണങ്ങൾ ഉണ്ടെന്ന് പറയുന്നത് ഒരു ചടങ്ങെന്ന പോലെയാണ് ഇപ്പോൾ നമ്മൾക്കിടയിൽ. ഇതും ഒരു കപടനാട്യമാണ്. ഈ കപടനാട്യത്തെയാണ് കടമ്മനിട്ട രാമകൃഷ്ണൻ ചക്കാല എന്ന കവിതയിൽ പറയുന്നത്.
അതുപോലെ സമ്മാനം കൊടുക്കുന്നതിലെ നാട്യത്തെക്കുറിച്ച് ലേഖകന് അഭിപ്രായമുണ്ട്. അന്യനാടുകളിൽ സമ്മാനം കൊടുക്കുമ്പോൾ അത് തുറന്നു കാണിച്ചാണ് കൊടുക്കുക. നമ്മൾ വർണ്ണക്കടലാസുകളിൽ പൊതിഞ്ഞ് കൊടുക്കും. ഉള്ളിലുള്ളത് എന്താണെന്ന് ആരും അറിയാൻ പാടില്ല എന്നതാണ് നമ്മുടെ പക്ഷം. ഈ രീതിയുള്ളത് കൊണ്ടാണ് കേരളത്തിലെ ഒരു കോളേജ് യൂണിയന് മുഖ്യാതിഥിയായി വന്ന സിനിമാ നടന് കെട്ടിപ്പൊതിഞ്ഞ പെട്ടിയിൽ വിഷസർപ്പ് സമ്മാനിക്കാൻ പറ്റിയതെന്ന് ലേഖകൻ ഇവിടെ എടുത്തു സൂചിപ്പിക്കുകയാണ്. അതുപോലെ സന്തോഷവും സ്നേഹവും പ്രകടിപ്പിക്കുന്നതിൽ പിശുക്കിനെക്കുറിച്ച് ലേഖകൻ സൂചിപ്പിക്കുന്നു. പറഞ്ഞതാണ് മുമ്പേ, എങ്കിലും ശ്രദ്ധിക്കുക, സന്തോഷം പ്രകടിപ്പിക്കുന്ന നമ്മൾ എത്രയോ മടിയന്മാരാണ്. സ്നേഹം പ്രകടിപ്പിക്കാൻ ഈ നാട്ടിലെ മാതാപിതാക്കൾക്കും അധ്യാപകർക്കും കുടുംബങ്ങൾക്ക് പോലും അല്ലെങ്കിൽ കുടുംബക്കാർക്ക് പോലും വലിയ പിശുക്കാണ് പോലും. സ്നേഹമില്ലെന്ന് ഭാവിക്കുകയാണ് അന്തസ്. തൻ്റെ ഇടമായി വിവേകമായി അയാൾ അല്ലെങ്കിൽ ആളുകൾ കരുതുന്ന് അദ്ദേഹം എടുത്തു കാട്ടി പറയുന്നു. സ്വന്തം കുട്ടികളെ തലോടുകയും അവരോട് മധുരം പറയുകയും ചെയ്യാത്തതിൻ്റെ ഖേദം മലയാളികൾ കേരളത്തിൽ തീർക്കുന്നത് സ്വന്തം പേരക്കുട്ടികളോടാണ്. ഇതൊക്കെ ഒരു കപടനാട്യമാണ്. അതിനെ തുറന്ന് പ്രഖ്യാപിക്കുകയാണ് ലേഖകൻ. ജാതിസ്പർദ്ധ, മതവർഗീയത, പ്രാദേശികത, രാഷ്ട്രീയ പക്ഷപാതം തുടങ്ങിയ അനേകം കൊള്ളരുതായ്മകൾ ഉള്ളിലൊതുക്കി പുറമേക്ക് ഭംഗി വാക്ക് അല്ലെങ്കിൽ ഭംഗിയായി പെരുമാറാൻ നമ്മുടെ നാട്ടിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് കഴിയും. ഏതെങ്കിലും ഒരു സാഹചര്യം വന്നെത്തുമ്പോൾ ആ വെടക്കത്തരം പുറത്തു ചാടുമെന്ന് ലേഖകൻ തുറന്നു പറയുന്നു. ആ കൊള്ളരുതാത്ത വികാരമല്ല, നേർ വിപരീതം പുറത്തു കാണിക്കുന്ന ഈ മിനുസമാണ് കപടനാട്യം അല്ലെങ്കിൽ ആത്മവഞ്ചന എന്ന് ലേഖകൻ വീണ്ടും പറയുകയാണ്. അദ്ദേഹം പറയുന്നു, നമ്മുടെ നാട്ടിൽ ഉള്ളു തുറക്കുന്നതും അല്ലെങ്കിൽ ഉള്ളു തുറക്കുന്നവരും ഉള്ളതുപോലെ പറയുന്നവരും വളരെ കുറവാണ് പോലും. ചിലർക്ക് ഉള്ളു തുറക്കണമെങ്കിൽ മദ്യപിക്കേണ്ടി വരും. വല്ലപ്പോഴും ഒന്ന് ഉള്ളു തുറക്കാൻ വേണ്ടിയാണോ ഇവർ മദ്യപിക്കുന്നതെന്ന് പോലും തോന്നിപ്പോകും. മലയാളിയുടെ അമിതമായ മദ്യപാന ശീലത്തിന് ഈ ആത്മവഞ്ചനയുടെ സ്വഭാവം കൂടി ഒരു കാരണമായി തീർന്നിട്ടുണ്ടോ എന്നാണ് ലേഖകൻ്റെ ഒരു ചെറിയ സംശയം. ഇതൊരു കെട്ട ശീലമാണ്. ഈ ശീലത്തിന് നമ്മൾക്കിടയിൽ വലിയ അംഗീകാരമാണ്. അതിന് മലയാളത്തിൽ നിന്ന് ഒരു തെളിവും അദ്ദേഹം കണ്ടെത്തുന്നു. ഭംഗി വാക്ക് എന്നൊരു പ്രയോഗത്തെയാണ് ലേഖകൻ സൂചിപ്പിക്കുന്നത്. ഉദ്ദേശിക്കാത്ത കാര്യം പറയുക എന്ന ഭംഗി കെട്ട ശീലത്തിന് കൊടുത്തിരിക്കുന്ന പേരാണിത്. സദ്യ നന്നായില്ല എന്ന അഭിപ്രായമുള്ളപ്പോഴും അത് കേമമായിട്ടുണ്ട് എന്ന് മുഖസ്തുതി പറയുന്നതിന് വിശേഷിപ്പിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന പദമാണ് ഇപ്പോൾ പറഞ്ഞത്. സ്വന്തം ജീവിതത്തിൽ നിന്ന് ഇത്തരത്തിൽ ഒട്ടേറെ ഉദാഹരണങ്ങൾ കണ്ടെത്താൻ നമുക്ക് കഴിയും. നുണ എത്ര ഭംഗിയാണ്, ഭംഗിയാക്കിയാണ് നമ്മൾ പറയുക. അത് നേരാണ് എന്ന് ഭാവിക്കുന്നതിന് നമ്മുടെ സംസ്കാരം എങ്ങനെ കൊണ്ടാടുന്നു എന്നതിൻ്റെ സൂചകമാണ് ഭംഗി വാക്ക് എന്ന് പറയുന്ന ഈ രണ്ടാമത്തെ ലേഖനം. ഇത്തരം ഭംഗി വാക്കുകൾ മലയാളിയുടെ കപടനാട്യത്തിൻ്റെ പ്രകടമായ ഉദാഹരണങ്ങളായിട്ടാണ് ലേഖകൻ ഈ പാഠഭാഗത്ത് പറഞ്ഞ് വയ്ക്കുന്നത്. ഇവിടെയുമുണ്ട് പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഭക്ഷണത്തിലെ ജനാധിപത്യ ധ്വംസനം എന്ത്, അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ ജനാധിപത്യവൽക്കരണം എന്താണ്, കപടനാട്യം എന്നതുകൊണ്ട് എന്താണ് ലേഖകൻ ഉദ്ദേശിക്കുന്നത്. ഇത്രയുമാണ് ഈ പാഠത്തിനെക്കുറിച്ചും പാഠത്തിലെ ഇമ്പോർട്ടൻ്റായ കാര്യങ്ങളെക്കുറിച്ചും പറയാനുള്ളത്. ഓക്കെ, താങ്ക് യു.